ഇതാരെടുത്തതാ ഫോട്ടോ? സ്കൂളിൽ മൗസ് ഉണ്ടോ? ഓ എൽസ. ടീച്ചറുണ്ട്. ഓ എനിക്കറിയില്ലായിരുന്നു. Hi friends, welcome back to Aemo&Amy Little Sisters YouTube channel. ഇന്ന് നമ്മൾ ക്രിസ്മസ് ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മുടെ കുറേ ഫ്രണ്ട്സ് കുറേ ഗിഫ്റ്റ്സ് ക്രിസ്മസിന് തന്നിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട്സ് എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടില്ലായിരുന്നു, സീക്രട്ട് സാന്റ. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ ഫൈൻഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് അൺബോക്സ് ചെയ്യാം. ഇത് രണ്ടും ചുങ്കേരി സ്കൂളിൽ നിന്ന് കിട്ടിയത് ക്രിസ്മസ് ട്രീ ഡെക്കറേഷൻസ് ആണ്. കണ്ടോ, ഇതിൻ്റെ അകത്ത് ആമിയുടെ ഫോട്ടോ ഉണ്ട്. പിന്നെ ഇത് ആമി പെയിന്റ് ചെയ്തത്. രണ്ട് മേബി ആണ് ചെയ്തത്. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. Wow! What? Let's practice handwriting. What? What? Baby kid. Wow! അതാരുടെ വകയാ? ബേബിയുടെ സീക്രട്ട് സാന്റ. നല്ല രസമുണ്ടല്ലേ? ബേബിയുടെ സീക്രട്ട് സാന്റ ആരായിരുന്നു ബേബി? ബേബിനെ ആർക്കാന്നറിയ കിട്ടിയേ? അമ്മയ്ക്കാ ബേബിയുടെ പേര് കിട്ടിയേ. നല്ല രസമല്ലേ ഫ്രണ്ട്സ്? ഈ ഡ്രസ് ആണ് ബേബിയുടെ. ഫ്ലവേഴ്സ്. ബേബിക്ക് ഫ്ലവേഴ്സ് ഇഷ്ടല്ലേ? ഓക്കെ, നമുക്ക് അടുത്ത ബോക്സ് അൺബോക്സ് ചെയ്യാം. ബുദ്ധി കിട്ടാൻ. എന്തിനാ അത്? എഴുതാൻ. ബേബിനെ എഴുത്തിനിരുത്തിയില്ലേ? ആരാ ബേബിനെ എഴുത്തിനിരുത്തിയേ? തിമ്മേനി. തിമ്മേനി എന്നിട്ട് എന്നാ കുഞ്ഞിനോട് പറഞ്ഞേ? ഗോഡ് ബ്ലെസ് യു പറഞ്ഞു. എന്നിട്ട് എന്താ പറഞ്ഞേ? എഴുതിപ്പിച്ചു അല്ലേ? കുഞ്ഞിനോട് എഴുതാൻ പറഞ്ഞു അല്ലേ? അതിനു വേണ്ടിയാട്ടോ. കണ്ടോ ബേബി? ABCDEFGHIJKLMNO. ഇനി അടുത്ത ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാം. പെർഫ്യൂം. ഒരു പെർഫ്യൂം ആണ്, പിന്നെ ഒരു ബോഡി സ്പ്രേ ആണ്. നമുക്ക് ഫ്രണ്ട്സ്, നമുക്ക് ഇനി നെക്സ്റ്റ് ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാം. സ്പാർക്ലിംഗ് ജ്യൂസ് ആണ്. ഇനി അടുത്ത ഗിഫ്റ്റ് എന്താന്ന് പറയാ ബേബി? അമ്മു ചേച്ചിയുടെ സീക്രട്ട് സാന്റ അമ്മു ചേച്ചിക്ക് വേണ്ടി തന്ന ഗിഫ്റ്റ് ആണ്. ഓക്കെ, അപ്പൊ അമ്മു ചേച്ചി എക്സൈറ്റഡ് ആണോ? എക്സൈറ്റഡ്. അമ്മു ചേച്ചിയോ? ബേബിയാണോ? അമ്മു ചേച്ചിയുടെ സീക്രട്ട് സാന്റ ആരാന്നറിയോ? അമ്മു ചേച്ചിയുടെ പേര് ആർക്കാ കിട്ടിയേ? ബേബിക്കല്ല, അമ്മു ചേച്ചിയുടെ പേര് ആർക്കാന്നറിയോ ബേബി? അപ്പയ്ക്ക്. ഓക്കെ, അപ്പൊ അമ്മു ചേച്ചിയുടെ ഗിഫ്റ്റ്. ഓക്കെ, അല്ല അമ്മുസിന്റെ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാം. Baby
യൂട്യൂബ്സിന്റെ അവിടെ ഉണ്ട്. നമുക്ക് രണ്ടുപേർക്ക് സെയിം ഫ്ലവർ ഡാൻസ്. അടുത്തത് നമുക്ക് താങ്ക് യു സീക്രട്ട് സാന്റ. താങ്ക് യു സീക്രട്ട് സാന്റ. താങ്ക് യു അപ്പാ. ഇനി അടുത്തത് സീക്രട്ട് സാന്റ ഗിഫ്റ്റ് ആണ്. ഇത് എനിക്ക് എൻ്റെ വക അമ്മയ്ക്കാണ്. എനിക്കായിരുന്നു അമ്മേനെ കിട്ടിയത്. അമ്മ ഓപ്പൺ ചെയ്യണ്ടോ? എന്താ അമ്മ അമ്മയ്ക്ക് വേണ്ടിയാ? താങ്ക് യു അമ്മുക്കുട്ടാ. ഓക്കെ താങ്ക് യു ബേബി. ഇത് നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ട് തന്നതാണ്. ഇതൊരു ബിഗ് ഗിഫ്റ്റ് ആണ്. നമുക്ക് ഞാൻ കുറച്ച് കാണുന്നുണ്ട് എന്തൊക്കെയാണ്. അപ്പൊ നമുക്ക് അൺബോക്സ് ചെയ്യാം. ആ ബേബി പൊട്ടിച്ചോ? നാച്ചുറൽ അലോവേര ഫ്രഷ് മോയ്സ്ചറൈസർ, ഒരു ക്രീമാണ്. പിന്നെ ഇത് ഒരു ടീ ബാഗ്. ഇത് ബിസ്ക്കറ്റ്, ജേക്കബ് സിൻസിന്റെ ബിസ്ക്കറ്റ്. നല്ല ടേസ്റ്റ് ആണ്. ചീസ് ബിസ്ക്കറ്റ്സ് ആണ്. നല്ല ടേസ്റ്റ് ആണ്. അപ്പോൾ താങ്ക് യു സോ മച്ച്. ഇനി റസ്ക്, ചോക്ലേറ്റ്, ചുങ്ങിയുടെ ഫേവറേറ്റ് കാര്യം. ഇത് നോൺ ആൽക്കഹോളിക് സ്പാർക്ലിംഗ് ജ്യൂസ് ആണ്. പിന്നെ ഇത് സോഡ സിറപ്പാണ്. ഓറഞ്ച് ആൻഡ് ബേർലി വിത്ത് പാഷൻ ഫ്രൂട്ട് ഫ്ലേവർ. പിന്നെ ഇത് നൂഡിൽസ്. പിന്നെ ഇത് വേഫേഴ്സ്, വാനില ഫ്ലേവേർഡ്. എന്താ ബേബി? ഹെർബൽ എസൻസ്, aloe vera, passion flower. Oh, shampoo. Appa thank you so much. Appa mama open ചെയ്യാം. നമ്മൾ ഓപ്പൺ ചെയ്യണം. നമ്മൾ ഓപ്പൺ ചെയ്തല്ലേ? ഇനി നമ്മൾ അടുത്തേക്ക് ഓപ്പൺ ചെയ്യാം. അത് ഓപ്പൺ ചെയ്യാം. Open chocolate. Wow. ബേബിക്ക് കാണിച്ചു ബേബി. ഇതെന്താ ഇത് ബേബി? അതൊങ്ങനെ എന്താ ഇത്? മ്യാവ് മ്യാവ് ആണോ? ലിറ്റിൽ ലാമ്പ് അല്ലേ? അതാണോ? ആ ലിറ്റിൽ ലാമ്പ് ആണോ ഇത്? താങ്ക് യു പറ. താങ്ക് യു. നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാം ഫ്രണ്ട്സ്. റോച്ചിന്റെ ചോക്ലേറ്റ്. എനിക്ക് ഇഷ്ടമുള്ള ചോക്ലേറ്റ് ആണ്. എനിക്ക് ചോക്ലേറ്റ്സ് അത്ര ഇഷ്ടമല്ല, പക്ഷെ ഇഷ്ടമുള്ള ഭയങ്കര ഒരു ടേസ്റ്റി ആയിട്ടുള്ള ചോക്ലേറ്റ് ഇതാണ് ഞാൻ ആദ്യം പറയാം. താങ്ക് യു. ബേബിക്കും തരാം. അപ്പൊ നമുക്കിത് ഓപ്പൺ ചെയ്യാം ഫ്രണ്ട്സ്. വൗ, ചാർലിയുടെ പെർഫ്യൂം. ഇത് ഒരു സീക്രട്ട് സാന്റ ഗിഫ്റ്റ് ആണ്. അപ്പൊ അപ്പേനെ കിട്ടിയ സീക്രട്ട് സാന്റ ആരായിരുന്നു? ബേബി എന്താ അപ്പയ്ക്ക് മേടിച്ച പെർഫ്യൂം ആണോ? ഓപ്പൺ ചെയ്യാം ഫ്രണ്ട്സ്. Ball.
Santa, may God bless you. What? To Father Robin and family, Merry Christmas and Happy New Year. Baby Santa നമുക്ക് gift. Oh, thank you Santa. This is ഫ്രണ്ട്സ്, ഇതൊരു കാര്യമാണ്. ഇത് ചിങ്കിയുടെ സീക്രട്ട് സാന്റ അമ്മയ്ക്കാണ് ചിങ്ങിനെ കിട്ടിയത്. ഇങ്ങനെ എല്ലാവരും ചോദിക്കായിരുന്നു ചിങ്കിക്ക് എന്താ സീക്രട്ട് സാന്റ ഗിഫ്റ്റ് വേണ്ട. അപ്പം ചിങ്കി പറയും ബേബിക്ക് സിസേഴ്സ് വേണമെന്ന്. അതുകൊണ്ടാണ് ബേബിക്ക് ഇങ്ങനെ ക്രാഫ്റ്റ് ചെയ്യാനും ഇങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരു ദിവസം നമ്മൾ ചെടി ഇതാക്കാൻ പോയപ്പോൾ ഞാൻ സിസേഴ്സ് എടുത്തു ഇങ്ങനെ ഇതൊക്കെ കളയാനായിട്ട്. അപ്പോൾ ചിങ്കി പറഞ്ഞു എനിക്കും വേണമെന്ന്. എന്നിട്ട് ചിങ്കി കരച്ചിലായി എനിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സിസേഴ്സ് താങ്ക് യു. ഇത് സേഫ്റ്റി സിസേഴ്സ് ആണ്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യാം ഫ്രണ്ട്സ്. കത്തിക അടുത്ത പ്രാവശ്യം ഉപയോഗിക്കാം. ഒരു ഡ്രസ്സാണ്. ബേബിയുടെ അടുത്തത് ബേബിയുടെ ഉണ്ടാവും. അപ്പൊ നമുക്ക് ഓപ്പൺ ചെയ്യാം. Wow, a bottle. Yeah, drink bottle. 7 o'clock ആകുമ്പോൾ നമ്മൾ ഇവിടം വരെ ഇത്രയും വരെ കുടിക്കണം. അപ്പോൾ ഒരു ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ട്. 9 o'clock ആകുമ്പോൾ ഹൈഡ്രേറ്റ് യൂസ് ആകും. അങ്ങനെ നമ്മൾ ഈ ഫുൾ ബോട്ടിൽ ഒരു ദിവസം കൊണ്ട് തീർക്കാൻ നോക്കണം. നമ്മൾ ട്രൈ ചെയ്യണം. ഫുൾ ഇതാക്കി കഴിഞ്ഞാൽ യു ഡിഡ് ഇറ്റ് എന്ന് വെച്ചാൽ നിങ്ങൾ അത് കംപ്ലീറ്റ് ആയ കോഴ്സ്. ബേബി അടുത്ത് ഇത് അൺബോക്സ് ചെയ്യാം. വീണ്ടും ഇതൊരു കോഫി മഗ്ഗാണ് ഫ്രണ്ട്സ്. കോഫി മഗ് നല്ല കളർ, എനിക്ക് ഇഷ്ടമുള്ള ബ്ലൂ കളറാണിത്. ഒരു ടീഷ് വേണം. അപ്പം എടുക്കാം. ഓപ്പൺ ചെയ്യട്ടെ. ഡ്രിങ്ക് ബോട്ടിൽ 7 AM റൈസ് ആൻഡ് കുട്ടൻ്റെ സീക്രട്ട് സാന്റ ആണോ? എനിക്ക് ഇഷ്ടമുള്ളൊരു ബോട്ടിലാണ് ഇത്. എപ്പോഴും കേമാട്ടി പോകുമ്പോൾ മേടിച്ചോണ്ടിരുന്നു. അൺബോക്സ് താങ്ക് യു അപ്പേ. ഇത് നമുക്ക് അൺബോക്സ് ചെയ്യാം. ആണോ? ഇതെന്താവോ? കണ്ടിട്ട് ബേബിക്ക് ഇതെന്താ ബേബി? ടെഡി മൗസ്, ടെഡി ബിയർ. ബ്ലൂ കളർ ബേബിയുടെ ഫേവറേറ്റ് കളർ അല്ലേ? ഒരു ലാമ്പ് ഉണ്ട്, ഒരു ടെഡി ബിയർ ഉണ്ട്. നമുക്ക് അടുത്ത ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാം. തോമസ് ടൈലർ ഒരു ബുക്ക്. എൻ്റെ ഹോബീസിൽ ഒരു ഫേവറേറ്റ് ഹോബിയാണ് ബുക്ക് റീഡിങ്. താങ്ക് യു.
ready, baby? നമുക്ക് ചെയ്യാമല്ലേ? Chocolate. ചോക്ലേറ്റ് എനിക്ക്. 2 chocolates. ഇത് അമ്മച്ചിക്ക് baby. Baby 2. Kit Kat. Thank you. പിന്നെ chocolate wafers. Caramel flavor popcorn. ഇത് chips. Chips. ബേബിക്ക് വേണ്ടി Be kind to one another, എന്താണ് ബേബി? give in to fear. It's all that I asked for Christmas time this year. We've had enough fighting, dying in the streets. For Christmas I just want a little peace. Be blind ഒരു to one ബൈക്കാണ് ചുക്കിക്ക് ഓടിക്കാൻ പറ്റണേ. differences are small. We all have got a cross to bear. We all have got our faults. For once when we're ഫ്രണ്ട്സ്, confronted, ഇതൊക്കെയാണ് നമ്മുടെ ഗിഫ്റ്റ്സ്. നല്ല ഫണ്ടായിരുന്നു അൺബോക്സ് ചെയ്യാനായിട്ടും. പിന്നെ സസ്പെൻസ് ഒക്കെ ഉണ്ടായിരുന്നു ഓരോ ഗിഫ്റ്റ്സിനും. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഫ്രണ്ട്സിനും നല്ലൊരു ക്രിസ്മസ് ആവട്ടെ. പിന്നെ അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ Aemo&Amy ലിറ്റിൽ സിസ്റ്റേഴ്സിൻ്റെ വക മേരി ക്രിസ്മസ് ആൻഡ് ഹാപ്പി ന്യൂ ഇയർ. അടുത്ത 2024 പിന്നെ അടുത്ത ഇങ്ങനെ പോകുന്ന ഇയേഴ്സ് ഒക്കെ നിങ്ങൾ സ്റ്റേ ബ്ലസ്ഡ് ആൻഡ് എൻജോയ് യുവർ ടൈം. അപ്പോൾ പ്രാർത്ഥിക്കണം. അപ്പോൾ മേരി ക്രിസ്മസ്. ബൈ. this lonely Christmas Eve. അപ്പോൾ എല്ലാവർക്കും once again bye bye. Light that we have saved. So See you. jealously we've guarded for the coming rainy days. If only for a moment